ഹായ് ഫ്രാൻസ്, അങ്ങനെ ഇന്ന് നമ്മളിവിടെ ഈ ക്രെയിൻ ഉപയോഗിച്ച് നമ്മളൊരു എക്സ്കവേറ്റർ ഇറക്കുന്ന വീഡിയോയാണ് നമ്മൾ പിടിക്കുന്നത്. അങ്ങനെ നമ്മൾ ക്രെയിൻ ഉപയോഗിച്ച് ഒരു എക്സ്കവേറ്റർ താഴേക്ക് ഇറക്കുന്ന ഒരു വീഡിയോയാണ് സുഹൃത്തുക്കളെ നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്തുന്നത്. വളരെ സിമ്പിളായി ഇത് താഴേക്ക് ഇറക്കുന്നത് നമുക്ക് കാണാം. വളരെ ഈസി ആയിട്ടും വളരെ സിമ്പിളായിട്ടും ക്രെയിൻ ഉപയോഗിച്ച് അങ്ങനെ നമ്മളൊരു വലിയ എക്സ്കവേറ്റർ താഴേക്ക് ഇറക്കുന്ന ഒരു വീഡിയോയാണ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. നമ്മുടെ സുഹൃത്തുക്കളും ഇതിനൊക്കെ ടൈപ്പ് ചെയ്ത് അങ്ങനെ വളരെ പതുക്കെ അങ്ങനെ പുറത്തേക്ക് എത്തുകയാണ്. ചെയിൻ എല്ലാം നല്ല ടൈറ്റായി അങ്ങനെ വളരെ സിമ്പിളായി അങ്ങനെ അതിനെ താഴേക്ക് ഇറക്കുകയാണ്. സിമ്പിളായി അങ്ങനെ അതിനെ വളരെ സിമ്പിളായി അതിനെ കൂടി താഴേക്ക് ഇറക്കുന്ന ഒരു ദൃശ്യമാണ് നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്തുന്നത്.